ലേൺ ഫ്രീക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗോണോകോക്കസിനെ പറ്റിയിട്ടാണ്. മറ്റൊരു പേരാണ് നെയ്സീരിയ ഗോണേറിയ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നെയ്സീരിയ മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ മെനിഞ്ചോകോക്കയെ പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് മോർഫോളജി ഒക്കെ പറയുമ്പോഴത്തേക്കും കുറച്ച് സിമിലാരിറ്റീസ് ഉണ്ട് മെനിഞ്ചോകോക്കയും ഗോണോകോക്കയും തമ്മിൽ. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ എന്താന്ന് നോക്കാം. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന സയന്റിസ്റ്റിന്റെ നെയിമാണ് നീസർ. നീസറാണ് 1879 ഗോണേറിയ ഇൻഫെക്ഷനുള്ള പേഷ്യൻറ്റിൻ്റെ പസ് എന്ന് ഈ ഓർഗൻസത്തിനെ ഐസൊലേറ്റ് ചെയ്തെടുത്തിട്ട് അതിനെപ്പറ്റി ഫസ്റ്റ് ഡിസ്ക്രൈബ് ചെയ്തത്. അപ്പോൾ നെയ്സീരിയ ഗോണേറിയെ അല്ലെങ്കിൽ ഗോണോകോക്കെ കോസ് ചെയ്യുന്ന ഡിസീസ് എന്ന് പറയുന്നത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസാണ്. ആ ഡിസീസിനെ പറയുന്ന പേരാണ് ഗോണേറിയ. അപ്പം നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഓർഗനിസത്തിന്റെ പേരെന്താണ്? ഗോണേറിയെ. അത് ഇ എ ഇയിലാണ് അവസാനിക്കുന്നത്. അത് കോസ് ചെയ്യുന്ന ഡിസീസ് എന്ന് പറയുന്ന ഇ എ, അത് ഓർത്തിരിക്കുക. അപ്പൊ നെയ്സീരിയ ഗോണേറിയെ ആണ് ബാക്ടീരിയയുടെ നെയിം. അത് കോസ് ചെയ്യുന്ന ഡിസീസ് ഗോണേറിയ. അടുത്ത് ഇനി മോർഫോളജി എങ്ങനെയാന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഗ്രാംസ് റിയാക്ഷൻ പറയാം. ഗ്രാം നെഗറ്റീവ്, ഓവൽ, ഡിപ്ലോകോക്കയാണ്. പിന്നെ ഇതിന്റെ അഡ്ജസൻറ്റ് സൈഡ്സ് എന്ന് പറയുന്നത് മെനിഞ്ചോകോക്കയുടെ കേസിൽ എങ്ങനെയാണ്? ഫ്ലാറ്റൻ്റ് ആണ്. അത് ഈ പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എമ്മിന്റെ രണ്ട് സൈഡ് ഫ്ലാറ്റൻറ്റ്, അത് ഓർത്തിരിക്കാം. മെനിഞ്ചോകോക്ക എന്ന് പറയുന്നത് അഡ്ജസൻറ്റ് സൈഡ്സ് ഫ്ലാറ്റൻറ്റ് ആയിരിക്കും. പക്ഷെ ഗോണോകോക്ക എങ്ങനെയാണ്? അഡ്ജസൻറ്റ് സൈഡ്സ് എന്ന് പറയുന്നത് തോൺ കേവ് ആണ്, അല്ലെങ്കിൽ പിയർ ഓർ ബീൻ ഷേപ്പ് ആണ്. അപ്പോൾ ഈ ഗോണേറിയ ഇൻഫെക്ഷനുള്ള ഒരു പേഷ്യൻറ്റിന്റെ സ്പെസിമെൻ, അതായത് പുറുലൻ്റ് മെറ്റീരിയൽ, പസ് ഫിൽഡ് ആയിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ എന്ത് ചെയ്യുക? സ്മിയർ പ്രിപ്പയർ ചെയ്യുക. സ്മിയർ പ്രിപ്പയർ ചെയ്ത് നമ്മൾ ഗ്രാം സ്റ്റെയിൻ ചെയ്ത് നോക്കുന്ന സമയത്ത് കാണുന്നതാണ് ഈ പിക്ചർ കൊടുത്തേക്കുന്നത്. അതായത് ഇത് ഇൻട്രാ സെല്ലുലാർ ആയിട്ടായിരിക്കും കാണുന്നത്. പോളിമോഫിന്റെ ഉള്ളിലായിരിക്കും കാണുന്നത്. ചില സെൽസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 100 കൂടുതൽ കോക്കി നമുക്ക് കാണാൻ പറ്റും. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് കൾച്ചറാണ്. മെനിഞ്ചോകോക്കെ പോലെയല്ല ഗോണോകോക്ക എന്ന് പറയുന്നത് ഗ്രോ ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ട് ആണ്. പിന്നെ ഇത് എയറോബിക് ആണ്. എയറോബിക് ആണെങ്കിലും അനേറോബിക്കലി ഗ്രോ ചെയ്യും. ഇതിന് ഗ്രോ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒപ്റ്റിമം ടെമ്പറേച്ചർ അല്ലെങ്കിൽ ബെസ്റ്റ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 35 to 36 degrees Celsius ആണ്. ഗ്രോ ചെയ്യുന്ന മീഡിയ എന്ന് പറയുന്നത് നോർമൽ ആയിട്ടുള്ള ഓർഡിനറി മീഡിയയിൽ ഗ്രോ ചെയ്യില്ല. എൻറിച്ച്ഡ് മീഡിയ തന്നെ വേണം. ഇപ്പൊ ചോക്ലേറ്റ് അഗാർ പോലെയുള്ള എൻറിച്ച്ഡ് മീഡിയയിലാണ് ഗോണോകോക്കയും ഗ്രോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് സെലക്ടീവ് മീഡിയ യൂസ് ചെയ്യാം. സെയിം തന്നെയാണ് മെനിഞ്ചോകോക്കയിൽ പറഞ്ഞ പോലെ തന്നെ തേർമാർട്ടിൻ മീഡിയം വിത്ത് ആന്റിബയോട്ടിക്സ്, അതുപോലെ തന്നെ മോഡിഫൈഡ് തേർമാർട്ടിൻ മീഡിയം. ഏതൊക്കെയാണ് ആന്റിബയോട്ടിക്സ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്? വാങ്കോമൈസിനും കൊളിസ്റ്റിനും നിസ്റ്റാറ്റിനും. പിന്നെ നമുക്കിതിനെ മോഡിഫൈഡ് തേർമാർട്ടിൻ മീഡിയം ആക്കി മാറ്റണമെങ്കിൽ അവിടെ ട്രൈമെതോപ്രിം ആന്റിബയോട്ടിക് ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ ട്രൈമെതോപ്രിമിന് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. കാരണം പ്രോട്ടിയ സ്പീഷീസിന്റെ സ്വാമിംഗ് പ്രോപ്പർട്ടി അവിടെ വരികയാണെങ്കിൽ, അതായത് പ്രോട്ടിയസിന്റെ ഗ്രോത്ത് വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതിന്റെ സ്വാമിങ്ങിനെ ഇൻഹിബിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എക്സ്ട്രാ നമ്മൾ ട്രൈമെതോപ്രിമും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിനെ മോഡിഫൈഡ് ആക്കുന്നത്. കാരണം പ്രോട്ടിയസിന്റെ മെയിൻ ക്യാരക്ടറാണല്ലോ സ്വാമിംഗ് ഗ്രോത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ ഇൻഹിബിറ്റ് ചെയ്യുക, അതാണ് ട്രൈമെതോപ്രിമിന്റെ ഫംഗ്ഷൻ. ഇനി നമുക്ക് നോക്കാനുള്ളത് എങ്ങനത്തെ ടൈപ്പ് കോളനിയാണ് ഗോണോകോക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ്. മെയിൻ ആയിട്ടും കോളനി ക്യാരക്ടേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്മോൾ, റൗണ്ട്, ഗ്രേ, ട്രാൻസ്ലൂസൻറ്റ് കോളനീസ് ആയിരിക്കും ഗോണോകോക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് കോൺവെക്സ് ആണ്. അതുപോലെ തന്നെ സർഫസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈനലി ഗ്രാനുലാർ സർഫസും ആയിരിക്കും. പിന്നെ ഈ കോളനിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വേഗം ഇമൾസിഫൈ ചെയ്യാൻ പറ്റുന്ന കോളനീസ് ആയിരിക്കും ഗോണോകോക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഗോണോകോക്കെ 5 types കോളനീസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മളിവിടെ T1 to T5 എന്ന് പറഞ്ഞേക്കുന്നത്. Type 1 to Type 5. അപ്പൊ നമുക്ക് ഫസ്റ്റ് നോക്കേണ്ടതെന്ന് പറയുന്നത് Type 1 and Type 2. അപ്പൊ ഈ Type 1 and Type 2 കോളനി എന്ന് പറയുന്നത് ചെറുതായിരിക്കും, സ്മോൾ ആണ്. അതുപോലെ തന്നെ ബ്രൗൺ കോളനീസ് ആയിരിക്കും. പിന്നെ ഈ കോളനിക്ക് പിലി ഉണ്ടായിരിക്കും. പിന്നെ ഇത് വിർലൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഓട്ടോ അഗ്ലൂട്ടിനബിൾ ആയിട്ടുള്ള കോളനീസും ആയിരിക്കും. ഇനി അടുത്ത ടൈപ്സ് കോളനീസ് ഏതൊക്കെയാന്ന് നോക്കാം. 3, 4 and 5. അപ്പൊ നമ്മളിത് Type 1 and Type 2 വെച്ചിട്ട് ഫസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാം. Type 1 ഉം Type 2 ഉം സ്മോൾ കോളനീസ് അല്ലേ ഫോം ചെയ്യുന്നത്. ഇവിടെ എന്ന് പറയുന്നത് ലാർജർ കോളനി ആയിരിക്കും. അതുപോലെ തന്നെ 1 and 2 എന്ന് പറയുന്നത് ബ്രൗൺ കളർ കോളനീസ് ആണ്. ഇവിടുത്തെ എന്ന് പറയുന്നത് എന്താണ്? നോൺ പിഗ്മെന്റഡ് ആണ്. അതുപോലെ തന്നെ പിലി ഉണ്ടായിരിക്കില്ല, നോൺ പിലിയേറ്റഡ് ആയിരിക്കും. പിന്നെ ഇതെന്ന് പറയുന്നത് എവിറുലന്റ് ആയിരിക്കും. അതുപോലെ തന്നെ സ്മൂത്ത് സസ്പെൻഷൻസ് ഫോം ചെയ്യുകയും ചെയ്യും. ഇനി നമുക്ക് നോക്കേണ്ടതെന്ന് വെച്ചാൽ P+ and P++ എന്താണെന്നാണ്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ Type 1 and Type 2 ഈ കോളനിക്ക് എന്താ ഉള്ളത്? പിലിയുണ്ട്. അതുകൊണ്ടാണ് നമ്മളതിനെ P+ എന്ന് പറയുന്നത്. അതായത് Type 1 P+ എന്നും
ടൈപ്പ് ടുവിനെ പി പ്ലസ് പ്ലസ് എന്നും പറയുന്നു, പിലിയുള്ളതുകൊണ്ട്. പക്ഷേ ബാക്കിയുള്ള കോളനീസ് T3, T4 and T5 ഇത് എന്താണ്, നോൺ പിലിയേറ്റഡ് ആണ്. അതുകൊണ്ട് നമ്മൾ അതിനെ പി മൈനസ് എന്നും പറയും. ഇനി നെക്സ്റ്റ് നോക്കാനുള്ളത് ബയോകെമിക്കൽ റിയാക്ഷൻസ് ആണ്. ഗോണോകോക്കെ ഓക്സിഡേസ് പോസിറ്റീവ് ആണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഗ്ലൂക്കോസിനെ ഫെർമെന്റ് ചെയ്യും, മാൾട്ടോസിനെ ഫെർമെന്റ് ചെയ്യില്ല. പക്ഷെ ഗ്ലൂക്കോസിനെ ഫെർമെന്റ് ചെയ്താലും ആസിഡ് പ്രൊഡക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ മറ്റൊരു റാപ്പിഡ് ടെസ്റ്റ് ആണ് നമ്മൾ ഗോണോകോക്കയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്, RCUT, റാപ്പിഡ് കാർബോഹൈഡ്രേറ്റ് യൂട്ടിലൈസേഷൻ ടെസ്റ്റ്. റാപ്പിഡ് ആയിട്ട് ചെയ്യുന്ന ടെസ്റ്റ് ആണ്. അതായത് 2 to 4 hours നമുക്ക് റിസൾട്ട് കിട്ടും. മെയിൻ ആയിട്ടും ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് വേരിയസ് കാർബോഹൈഡ്രേറ്റ്സ് എന്നുള്ള ആസിഡ് പ്രൊഡക്ഷനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത് നമുക്ക് ആന്റിജനിക് സ്ട്രക്ചർ നോക്കാം. ഗോണോകോക്കയുടെ ആന്റിജനിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് കുറച്ച് കോംപ്ലക്സ് ആണ്. ഇനി പറയാൻ പോകുന്നതാണ് ഗോണോകോക്കയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സർഫസ് സ്ട്രക്ചേഴ്സ്. പിക്ചറിലൂടെ ഒന്ന് നോക്കണേ. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് ക്യാപ്സ്യൂളിന്ന് തുടങ്ങാം. സാധാരണ ക്യാപ്സ്യൂള് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ പറയുന്നത്, പോളിസാക്രൈഡ് നേച്ചർ എന്നാണ്. പക്ഷേ ഗോണോകോക്കയുടെ കേസ് എന്ന് പറയുന്നത് ക്യാപ്സ്യൂൾ പോളിഫോസ്ഫേറ്റ് നേച്ചറാണ്. ക്യാപ്സ്യൂൾ നമുക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്നത് അല്ലെങ്കിൽ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത് ഫ്രഷ് ആയിട്ട് ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള ഗോണോകോക്കയുടെ സ്ട്രെയിൻസിലാണ്. അതായത് സബ് കൾച്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ റിപ്പീറ്റായിട്ട് നമ്മൾ സബ് കൾച്ചർ ചെയ്ത് കഴിയുമ്പോൾ ക്യാപ്സ്യൂള് എന്താ അത് ലോസ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഫ്രഷ്ലി ഐസൊലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെയിൻസിലാണ് ക്യാപ്സ്യൂൾ കൂടുതലും എവിഡൻ്റ് ആയിട്ട് കാണുന്നത്. ക്യാപ്സ്യൂളിൻ്റെ ഫംഗ്ഷൻ എന്താണ്, ഫാഗോസൈറ്റോസിസിനെ ഇൻഹിബിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ് നോക്കാനുള്ളത് പിലി. പിലി എന്താന്ന് പറയാം. പിലി എന്ന് പറഞ്ഞാൽ എന്താണ്, ഹെയർ ലൈക്ക് സ്ട്രക്ചേഴ്സ് എക്സ്റ്റെൻഡിങ് ഫ്രം ദ സർഫസ്. സർഫസ്ന്ന് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഹെയർ ലൈക്ക് സ്ട്രക്ചേഴ്സ് ആണ്. മെയിൻ ആയിട്ടുള്ള ഫംഗ്ഷൻ എന്താണ്, ഓർഗനിസത്തിന് ഹോസ്റ്റ് സെല്ലിൽ അറ്റാച്ച് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് പിലിയുടെ മെയിൻ ഫംഗ്ഷൻ. അതോടൊപ്പം തന്നെ ഇതൊരു വിർലന്റ് ഫാക്ടറായിട്ട് ആക്ട് ചെയ്യും, ഫാഗോസൈറ്റോസിസിനെ റെസിസ്റ്റ് ചെയ്യുകയും ചെയ്യും. അടുത്ത സ്ട്രക്ചറാണ് ലിപ്പോ ഒലിഗോസാക്രൈഡ്സ്. ലിപ്പോ ഒലിഗോസാക്രൈഡ്സിന്റെ കെമിക്കൽ സ്ട്രക്ചർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലോങ് ഓ ആന്റിജനിക് സൈഡ് ചെയിൻ ആബ്സെന്റ് ആയിരിക്കും. ഈ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ടാണ് ബാക്കിയുള്ള ഗ്രാം നെഗറ്റീവ് ബാസിലയുടെ ലിപ്പോ പോളിസാക്രൈഡ് എന്ന് ഗോണോകോക്കെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അടുത്ത സ്ട്രക്ചറാണ് പ്രോട്ടീൻസ്. ഗോണോകോക്കയുടെ ഔട്ടർ മെംബ്രെയിൻ ആന്റിജൻസ് അതാണ് പ്രോട്ടീൻസ്. അതിന് പറയുന്ന പേരാണ് പോറിൻസ്. പ്രോട്ടീൻസ് എന്ന് പറയുന്നത് 2 types ആണ് ഇവിടെ ഉള്ളത്, പ്രോട്ടീൻ 1 പ്രോട്ടീൻ 2. ഫസ്റ്റ് നമുക്ക് പ്രോട്ടീൻ 1 നോക്കാം. പ്രോട്ടീൻ 1 ഫംഗ്ഷൻ എന്ന് പറയുന്നത് സർഫസിൽ പോർസ് ഫോം ചെയ്യിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ സ്ട്രെയിൻ ഗോണോകോക്കയുടെ ഓരോ സ്ട്രെയിനും ഒരു ടൈപ്പ് പ്രോട്ടീൻ 1 ആണ് എക്സ്പ്രസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഗോണോകോക്കെ സീറോടൈപ്പിങ്ങിന്റെ സമയത്ത് ഹെൽപ്ഫുള്ളാണ് ഈ ഒരു പ്രോപ്പർട്ടി. ഇതിൽ ഈ പ്രോട്ടീൻ 1 തന്നെ 2 variants ഉണ്ട്, 1A യും 1B യും. നമ്മളിപ്പോൾ ഒരു സ്ട്രെയിൻ ഗോണോകോക്കയുടെ ഒരൊറ്റ സ്ട്രെയിൻ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒന്നുകിൽ 1A യോ അല്ലെങ്കിൽ 1B യോ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഒന്നിൽ തന്നെ 1A യും 1B യും ഉണ്ടാവില്ല. ഒരു സ്ട്രെയിനിൽ എയ്തർ 1A or 1B, അല്ലാതെ രണ്ടും ഒന്നിച്ച് കാണില്ല. നെക്സ്റ്റ് പ്രോട്ടീനാണ് പ്രോട്ടീൻ 2. ഇതിന് പറയുന്ന മറ്റൊരു പേരാണ് ഒപ്പാപ് പ്രോട്ടീൻ. ഒപ്പാപ് പ്രോട്ടീൻ അല്ലെങ്കിൽ പ്രോട്ടീൻ 2 ഒരു പാർട്ട് എന്ന് പറയുന്നത് ഗോണോകോക്കയുടെ ഔട്ടർ മെംബ്രെയിനിലും അതിന് ബാക്കിയുള്ള പോർഷൻ എന്ന് പറയുന്നത് ബാക്ടീരിയയുടെ സർഫസിലും ആയിരിക്കും എക്സ്പോസ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്, ഈ ഗോണോകോക്കയ്ക്ക് ഹോസ്റ്റ് സെല്ലിൽ അഡ്ഹിയർ ചെയ്യാനും അതുപോലെ തന്നെ അറ്റാച്ച് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന പ്രോട്ടീനാണ് പ്രോട്ടീൻ 2 അല്ലെങ്കിൽ ഒപ്പാപ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. ടൈപ്പ് 2 പ്രോട്ടീൻ മെയിൻ ആയിട്ടും കാണുന്നത് ഒപ്പേക് കോളനി ഫോം ചെയ്യിക്കാൻ ക്യാപ്പബിലിറ്റി ഉള്ള സ്ട്രെയിൻസിലായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ 2 പറയുന്ന പേരാണ് ഒപ്പാപ് പ്രോട്ടീൻ അല്ലെങ്കിൽ ഒപ്പാസിറ്റി അസോസിയേറ്റഡ് പ്രോട്ടീൻ. ഇനി നമുക്ക് നോക്കാനുള്ളത് പെത്തോജനസിസ് ആണ്. നൈസീരിയ ഗൊണേറിയ ഓർ ഗോണോകോക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡിസീസിന് പറയുന്ന പേരാണ് ഗൊണേറിയ. സ്പെല്ലിംഗ് നോക്കുക, GONORRHOEA. ഗൊണേറിയ എന്ന് പറയുന്ന അതിൻ്റെ ഒരു ഡെഫിനേഷൻ പറയുകയാണെങ്കിൽ എന്താ പറയേണ്ടത്, ഇതൊരു സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് ആണ്. ബോത്ത് സെക്സസിനെയും എഫക്റ്റ് ചെയ്യുന്നുണ്ട്, അതായത് മെന്നിനെ എഫക്റ്റ് ചെയ്യും വിമണിനെയും എഫക്റ്റ് ചെയ്യും. കോമൺ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ യുറീത്രയാണ് ഇൻവോൾവ് ചെയ്യുന്ന സൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഫീമെയിൽസിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ പ്രൈമറി സൈറ്റ് ഓഫ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് എൻഡോ സെർവിക്സ് ആണ്. ഇൻകുബേഷൻ പീരീഡ് ഒരു 2 to 8 days ആണ്. യുറീത്രയാണ് ഇൻവോൾവ് ചെയ്തതെന്ന് പറഞ്ഞു, അപ്പോൾ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവും, അതാണ് അക്യൂട്ട് യുറീത്രൈറ്റിസ്. അക്യൂട്ട് യുറീത്രൈറ്റിസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ക്യാരക്ടറൈസ് ചെയ്തിട്ട് അവിടെ നിന്ന്
പുറുലന്റ് യുറീത്രൽ ഡിസ്ചാർജ് പ്രൊഡ്യൂസ് ചെയ്യും. യുറീത്രൈറ്റിസ് ആയല്ലോ, അപ്പോൾ പുറുലന്റ് ആയിട്ടുള്ള പസ് ഫീൽഡ് ആയിട്ടുള്ള ഡിസ്ചാർജ് പ്രൊഡ്യൂസ് ചെയ്യും. പക്ഷെ വിമണിന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ എസിംപ്റ്റമാറ്റിക് ഇൻഫെക്ഷൻസ് ആണ് കൂടുതലും കണ്ടുവരുന്നത്, അതായത് പർട്ടിക്കുലർ ആയിട്ടുള്ള സിംറ്റംസ് ഒന്നും കാണില്ല. മെന്നിന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അക്യൂട്ട് യുറീത്രൈറ്റിസ് ആയി പുറുലന്റ് ഡിസ്ചാർജ് പ്രൊഡ്യൂസ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യും, യുറീത്ര എന്നത് ഇൻഫെക്ഷൻ എന്ത് ചെയ്യും, എക്സ്റ്റെൻഡ് ചെയ്യും പ്രോസ്റ്റേറ്റിലോട്ട്, പിന്നെ ടെസ്റ്റിസിലോട്ട്, സെമിനൽ വെസിക്കിൾസ് ആൻഡ് എപ്പിഡിഡിമിസ്, ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തു പോകും. ഇങ്ങനെ ഇൻഫെക്ഷൻ എക്സ്റ്റെൻഡ് ചെയ്ത് പോയി, ട്രീറ്റ്മെന്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ഫൈബ്രോസിസിലോട്ടും സ്ട്രിക്ചർ ഫോർമേഷനിലോട്ടും ലീഡ് ചെയ്തേക്കാം. സ്ട്രിക്ചർ മീൻസ് ബോഡി പാസേജിൽ ഉണ്ടാവുന്ന എബ്നോർമൽ നാരോയിങ്ങിനെയാണ് സ്ട്രിക്ചർ ഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ട്രീറ്റ്മെന്റ് എടുത്തില്ല എന്നുണ്ടെങ്കിലാണ് ഫൈബ്രോസിസിലേക്കും സ്ട്രിക്ചർ ഫോർമേഷനിലോട്ടൊക്കെ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് പെരി യുറീത്രൽ ടിഷ്യൂസിലേക്ക് സ്പ്രെഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആബ്സസും അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഡിസ്ചാർജിങ് സൈനസസും കോസ് ചെയ്തേക്കാം. ആബ്സസ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ടിഷ്യൂ അവിടെ ഉണ്ടാവുന്ന ഒരു സ്വെല്ലൻ ഏരിയയാണ്, പക്ഷെ അതിൽ പസ് ഫില്ലായിട്ടുണ്ടാവും, അതിനെയാണ് നമ്മൾ ആബ്സസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മൾട്ടിപ്പിൾ ഡിസ്ചാർജിങ് സൈനസസ് ആ ഒരു കണ്ടീഷനാണ് നമ്മൾ വാട്ടർ ക്യാൻ പെരിനിയം എന്ന് പറയുന്നത്. അപ്പൊ വാട്ടർ ക്യാൻ പെരിനി എന്ന് പറയുന്നത് ഇപ്പൊ മെന്നിന്റെ കേസിലാണ് ഉണ്ടാവുന്നത്, അതായത് ഇൻഫെക്ഷൻ എക്സ്റ്റെൻഡ് ചെയ്ത് പോയി നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാം, പെരിയുറീത്രൽ ടിഷ്യൂസിലോട്ട് സ്പ്രെഡ് ആവാം. അങ്ങനെ സ്പ്രെഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ടായിട്ട് ആബ്സസും മൾട്ടിപ്പിൾ ഡിസ്ചാർജിങ് സൈനസസും കോസ് ചെയ്തേക്കാം. ആ ഒരു കണ്ടീഷന് പറയുന്ന പേരാണ് വാട്ടർ ക്യാൻ പെരിനിയം. ഇനി നമുക്ക് ഫീമെയിൽസിന്റെ കേസ് നോക്കാം. ഇപ്പൊ ഫീമെയിൽസിന്റെ കേസിൽ പ്രൈമറി സൈറ്റ് ഓഫ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു എൻഡോസെർവിക്സ് ആണെന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യും, യുറീത്ര എന്ന് നേരെ സെർവിക്സിലോട്ട്, ഇപ്പൊ യുറീത്ര ആവാം അല്ലെങ്കിൽ സെർവിക്സ് ആവാം, എവിടെയാണ് ഇൻഫെക്ഷൻ ഉള്ളത് അവിടെ നിന്ന് ബെർത്തോളിൻസ് ഗ്ലാൻഡിലേക്ക് സ്പ്രെഡ് ചെയ്യും. സ്പ്രെഡ് ചെയ്തിട്ട് എന്ത് സംഭവിക്കും, അവിടെ നിന്ന് യൂട്രസിലോട്ട് പോവും, ഫെലോപ്പിയൻ ട്യൂബ്, ഓവറി, എന്നിട്ട് എന്ത് കോസ് ചെയ്യാം, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് കോസ് ചെയ്യും. അതിന്റെ റിസൾട്ടായിട്ട് സ്റ്റെറിലിറ്റി ഉണ്ടാവും. നമ്മളിപ്പോ മെന്നിന്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ ഫീമെയിൽസിന്റെ കേസിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഡെവലപ്പ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ചില പേഷ്യൻസിൽ ലിവർ ക്യാപ്സ്യൂളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവാം. ആ ഒരു കണ്ടീഷന് പറയുന്ന പേരാണ് ഫിറ്റ്സ് ഹ്യൂ കേർട്ടിസ് സിൻഡ്രോം. ഫിറ്റ്സ് ഹ്യൂ കേർട്ടിസ് സിൻഡ്രോം എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഫീമെയിൽ പേഷ്യൻസിൽ ചില ആൾക്കാർക്ക് എന്ത് സംഭവിക്കാം, ലിവർ ക്യാപ്സിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവാം. ആ കണ്ടീഷനാണ് ഫിറ്റ്സ് ഹ്യൂ കേർട്ടിസ് സിൻഡ്രോം. പിന്നെ ഒക്കേഷണലി ബാക്ടീരിയ എന്ത് ചെയ്യാം, ഹെമറ്റോജീനസ്ലി സ്പ്രെഡ് ചെയ്തേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെപ്റ്റിസീമിയ ഉണ്ടാവാം, മൾട്ടിപ്ലിക്കേഷൻ ഓഫ് ബാക്ടീരിയ ഇൻ ബ്ലഡ്, അതോടൊപ്പം തന്നെ എൻഡോകാർഡൈറ്റിസ്, ഇങ്ങനെയുള്ള സിവിയർ കണ്ടീഷനിലേക്കും ലീഡ് ചെയ്തേക്കാം. അപ്പൊ ഇത്രയാണ് ഗോണേറിയ. ഇനി രണ്ടാമത്തെ കണ്ടീഷനാണ് ഒഫ്താൽമിയോ നിയോണേറ്റോ റബ്. ഇതെന്ന് പറയുന്നത് നോൺ വെനറിയൽ ഗോണോകോക്കൽ കൺജങ്ക്റ്റിവൈറ്റിസ് ആണ്. നോൺ വെനറിയൽ എന്ന് പറയുന്നത് സെക്ഷുവലി അല്ലാതെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, അതാണ് നോൺ വെനറിയൽ എന്ന് പറയുന്നത്. ഇത് മെയിനായിട്ടും ന്യൂബോണിലാണ് വരുന്നത്, നിയോണേറ്റോറം, അതായത് നിയോണേറ്റ്സിലാണ് വരുന്നത്. അപ്പൊ ന്യൂബോണിൽ വരാനുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത് ബർത്തിന്റെ ടൈമിൽ ഇൻഫെക്റ്റഡ് ബർത്ത് കനാലിൽ കൂടെ പാസ് ചെയ്തത് കൊണ്ടാവാം ഒഫ്താൽമിയ നിയോണേറ്റോറം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നിയോണേറ്റ്സിൽ ഉണ്ടാവുന്നത്. അപ്പോൾ മദർ ഓൾറെഡി ഇൻഫെക്റ്റഡ് ആയിരിക്കാം. പാത്തോജെനിസിസിലെ മൂന്നാമത്തെ കണ്ടീഷനാണ് ഗോണോകോക്കൽ വൾവോ വജൈനൈറ്റിസ്. അഡൽട്ട് വിമന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ യൂഷ്വലി വജൈന എന്ന് പറയുന്നത് ഗോണോകോക്കൽ ഇൻഫെക്ഷൻ ഒക്കെ തന്നെ റെസിസ്റ്റ് ചെയ്യും. അതിന്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് വജൈനൽ സെക്രീഷൻസിലെ അസിഡിക് പി എച്ച് ആണ്. അതുകൊണ്ട് തന്നെ വൾവോ വജൈനൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ കൂടുതലായിട്ടും കാണുന്നത് പ്രീ പ്യൂബർട്ടൽ ആയിട്ടുള്ള ഗേൾസിലാണ്. നെക്സ്റ്റ് നോക്കാനുള്ളത് ലബോറട്ടറി ഡയഗ്നോസിസ്. ലാബ് ഡയഗ്നോസിസ് നമുക്ക് കൂടുതലും ഈസി എന്ന് പറയുന്നത് അക്യൂട്ട് സ്റ്റേജിലായിരിക്കും. കാരണം അക്യൂട്ട് സ്റ്റേജിലെന്ന് പറയുന്നത് യുറീത്രൽ ഡിസ്ചാർജിൽ ലാർജ് നമ്പർ ഗോണോകോക്കൽ നമുക്ക് ഡിമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് വേണ്ട എന്താണ്, സ്പെസിമെൻ ആണ്. ഫീമെയിൽസിൻ്റെ കേസിലാണെന്നതിൽ നമുക്ക് യുറീത്രൽ ഡിസ്ചാർജും കളക്ട് ചെയ്യാം, സെർവൈക്കൽ ഡിസ്ചാർജും കളക്ട് ചെയ്യാം. അപ്പോൾ കളക്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് ഒന്നുകിൽ പ്ലാറ്റിനം ലൂപ്പ് യൂസ് ചെയ്ത് കളക്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിറൈൽ സ്വാബ് യൂസ് ചെയ്ത് കളക്ട് ചെയ്യാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കാൽഷ്യം ആൽജിനേറ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അതർ സം കോട്ടൺ സ്വാബ്സ് ഉണ്ട്, അങ്ങനെയുള്ള കോട്ടൺ സ്വാബ്സ് വെച്ചോ കളക്ട് ചെയ്യരുത്. കാരണം അത് ഗോണോകോക്കയുടെ ഗ്രോത്തിനെ ഇൻഹിബിറ്റ് ചെയ്യും. അതുകൊണ്ട് കാൽഷ്യം ആൽജിനേറ്റ് ആൻഡ് സം അതർ കോട്ടൺ സ്വാബ്സ് എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യരുത്. സ്പെസിമെൻ കളക്ട് ചെയ്യാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്ന സ്വാബ്സ് എന്ന് പറയുന്നത് ഡാക്രോൺ ഓർ റയോൺ സ്വാബ്സ് ആണ്. വിമണിന്റെ കേസിൽ
യുറീത്രൽ ഡിസ്ചാർജിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സെർവൈക്കൽ സ്വാബും കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്പെസിമിൻ ഏതൊക്കെയാന്ന് പറഞ്ഞു, അത് കളക്ട് ചെയ്യുന്ന രീതി പറഞ്ഞു. ഇനി നമുക്കതിനെ ട്രാൻസ്പോർട്ട് ചെയ്യണം. എല്ലാ സ്പെസിമിനും നമ്മൾ കളക്ട് ചെയ്ത ഉടനെ തന്നെ വേഗം ട്രാൻസ്പോർട്ട് ചെയ്യും, പ്രോസസ്സ് ചെയ്യാൻ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ, നമുക്ക് നേരത്തെ മനസ്സിലാവും ഇത് ഡിലേ വരുന്ന ഒരു കേസാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്ത് ചെയ്യുക, സ്പെസിമിൻ ചാർക്കോൾ കോട്ടഡ് സ്വാബ്സ് വെച്ചിട്ട് കളക്ട് ചെയ്യാൻ നോക്കുക. അതിനുശേഷം അത് ട്രാൻസ്പോർട്ട് മീഡിയ, സ്റ്റുവേർഡ്സ് ട്രാൻസ്പോർട്ട് മീഡിയയിൽ, ട്രാൻസ്പോർട്ട് മീഡിയയിൽ ലാബിലേക്ക് എത്തിക്കാനും ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ സ്റ്റുവേർഡ്സ് ട്രാൻസ്പോർട്ട് മീഡിയത്തിൻ്റെ കേസ് പറഞ്ഞു. അതുകൂടാതെ നമുക്ക് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ട്രാൻസ്പോർട്ട് സിസ്റ്റംസും യൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള കൊമേഴ്ഷ്യൽ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് എക്സാമ്പിളാണ് ഒന്ന് ജാമ്പക് പ്ലേറ്റ്സ്. ജാമ്പക് പ്ലേറ്റ്സിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ജെയിംസ് ഇ മാർട്ടിൻ ബയോളജിക്കൽ എൻവയോൺമെന്റൽ ചേംബർ. അതുകൂടാതെ ബയോബാക്ക്, ഗോണോപാക്ക്, ട്രാൻസ്ഗ്രോ, ഇതൊക്കെയാണ് ബാക്കിയുള്ള കൊമേഴ്ഷ്യൽ ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ സെലക്റ്റീവ് മീഡിയ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ബാക്ടീരിയയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒപ്റ്റിമൽ കണ്ടീഷൻസ് പ്രൊവൈഡ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡ് അറ്റ്മോസ്ഫിയറും അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അതാണ് ഈ കൊമേഴ്ഷ്യൽ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് മീഡിയ യൂസ് ചെയ്തിട്ട് ലാബിൽ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് നമുക്ക് ഡയറക്റ്റ് മൈക്രോസ്കോപ്പ് ചെയ്യണം. അപ്പം എന്ത് ചെയ്യുക, സ്പെസിമിൻ എടുക്കുക. നമ്മൾ സ്വാബിലല്ലേ സ്പെസിമിൻ കളക്ട് ചെയ്തത്. സ്പെസിമിൻ എടുത്തിട്ട് നമ്മൾ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ക്ലീൻ ആയിട്ടുള്ള ഗ്ലാസ് ലൈറ്റ് എടുത്തിട്ട് സ്മിയർ പ്രിപ്പയർ ചെയ്യുക. സ്മിയർ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത് എന്ത് ചെയ്യുക, സ്റ്റെയിൻ ചെയ്യുക, ഗ്രാം സ്റ്റെയിൻ ചെയ്യുക. അപ്പം ഗ്രാം സ്റ്റെയിൻ എന്ന് പറയുന്നത് കൂടുതലും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് മെന്നിൻ്റെ കേസിലാണ്. അതുകൂടാതെ ഫ്ലൂറസൻ ആൻറ്റിബോഡി ടെക്നിക്ക് ഉണ്ട്. ഫ്ലൂറസൻ ആൻറ്റിബോഡി ടെസ്റ്റ് എന്ന് പറയുന്നത് ഫീമെയിൽസിന്റെ കേസിൽ മോർ സെൻസിറ്റീവ് ആൻഡ് സ്പെസിഫിക് മെത്തേഡാണ്. അപ്പം മെന്നിന്റെ കേസിലെന്ന് പറയുന്നത് പ്രിസംപ്റ്റീവ് എവിഡൻസ് എന്ന് പറയുന്നത് ഗ്രാം സ്റ്റെയിനിങ്ങും, ഫീമെയിൽസിന്റെ കേസിൽ കുറച്ചും കൂടെ സെൻസിറ്റീവ് ആൻഡ് സ്പെസിഫിക് മെത്തേഡ് എന്ന് പറയുന്നത് ഫ്ലൂറസൻ ആൻറ്റിബോഡി ടെസ്റ്റുമാണ്. ഡയറക്റ്റ് മൈക്രോസ്കോപ്പി കഴിഞ്ഞു. അപ്പം നമ്മൾ രണ്ട് സ്വാബ്സ് കളക്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഒരു സ്വാബ് എന്ന് പറയുന്നത് നമ്മൾ ഗ്രാം സ്റ്റെയിനിനും മറ്റേ സ്വാബ് എന്ന് പറയുന്നത് നമ്മൾ കൾച്ചറിനുമാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, സ്പെസിമൻ ഡയറക്ട്ലി പ്ലേറ്റിലോട്ട് ഇനോക്കുലേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലേറ്റ് എന്ന് പറയുന്നത് ചോക്ലേറ്റ് അഗാറാണ് യൂസ് ചെയ്യുന്നത്. ഇനോക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളത് ഇൻകുബേറ്റ് ചെയ്യാൻ വെക്കും. 35-36 ഡിഗ്രി സെൽഷ്യസിൽ 5-10% കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അണ്ടറിൽ 48 hours. 48 hours ഇൻകുബേഷൻ കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ പിക്ചറിൽ കാണുന്ന പോലെ നമുക്ക് കോളനി കിട്ടും. മെയിനായിട്ട് പറയുകയാണെങ്കിൽ സ്മോൾ, റൗണ്ട്, ഗ്രേ, ട്രാൻസ്ലൂസൻറ്റ്, അതുപോലെ തന്നെ ഈസിലി എമൾസിഫയബിൾ ആയിട്ടുള്ള കോളനി ആയിരിക്കും കിട്ടുന്നത്. കോളനി ക്യാരക്ടേഴ്സ് നമ്മൾ ഏകദേശം നോക്കി കോളനി മോർഫോളജി മനസ്സിലാക്കി കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യുക, കോളനി എടുത്തിട്ട് നമ്മൾ ഗ്രാം സ്റ്റെയിൻ ചെയ്യുക കൺഫേം ആക്കാനായിട്ട്. ഗോണോകോക്കിക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെസ്റ്റാണ് സൂപ്പർ ഓക്സോൾ ടെസ്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും കാറ്റലൈസ് ടെസ്റ്റ് അറിയാവുന്നതാണ്. അവിടെ നമ്മൾ 3% H2O2 ആണ് യൂസ് ചെയ്യുന്നത്. സെയിം മെത്തേഡ് തന്നെയാണ് ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഒരു എക്സെപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ 30% H2O2 ആണ്, ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ് സൂപ്പർ ഓക്സോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഗോണോകോക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന റാപ്പിഡ് പ്രിസംപ്റ്റീവ് മെത്തേഡാണ് സൂപ്പർ ഓക്സോൾ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇതിന് കാറ്റലൈസ് എന്നുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എന്താണ്, കാറ്റലൈസ് ടെസ്റ്റിൽ നമ്മൾ 3% H2O2, ഇവിടെ 30% H2O2 ആണ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം സെയിം മെത്തേഡ് തന്നെയാണ്. എങ്ങനെയാണ് ചെയ്യുന്നത്, ഫസ്റ്റ് ഒരു ക്ലീൻ ഗ്ലാസ് ലൈഡ് എടുക്കും, അതിനുശേഷം നമ്മൾ 30% ഹൈഡ്രജൻ പെറോക്സൈഡ് ആഡ് ചെയ്തിട്ട് കോളനി എടുത്തിട്ട് എന്ത് ചെയ്യും, ഇമൾസിഫൈ ചെയ്യും. ആ സമയത്ത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ബ്രിസ്ക് എഫർവസൻസ് ഫോം ചെയ്യും. ഇനി നോക്കാനുള്ളത് ട്രീറ്റ്മെൻറ്റാണ്. ട്രീറ്റ്മെൻറ്റിന് കോമൺ ആയിട്ട് കൊടുക്കുന്നത് ലാർജ് ഡോസസ് ഓഫ് പെൻസിലിൻ ആണ്. അത് ഇൻട്രാമസ്കുലർലിയാണ് കൊടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഡോക്സിസൈക്ലിനും പ്രിഫർ ചെയ്യാവുന്നതാണ്. ഇവിടെ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പെൻസിലിൻ റെസിസ്റ്റൻസ് ഉണ്ട്. അതായത് 2 types ഓഫ് പെൻസിലിൻ റെസിസ്റ്റൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ലോ ലെവൽ റെസിസ്റ്റൻസ് ഉണ്ട്, ഹൈ ലെവൽ റെസിസ്റ്റൻസ് ഉണ്ട്. അങ്ങനെ ഒരു റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ലാർജ് ഡോസസ് ഓഫ് പെൻസിലിൻ കൊടുക്കുന്നത്. അപ്പം ലോ ലെവൽ റെസിസ്റ്റൻസ് എന്താണെന്നുണ്ടെങ്കിൽ ബാക്ടീരിയൽ സ്ട്രെയിൻസ്, അതായത് ഗോണോകോക്കി എന്ന് പറയുന്നത് ഹയർ കോൺസെൻട്രേഷൻ ഓഫ് പെൻസിലിൻ കൊടുത്താൽ മാത്രമേ നശിച്ചു പോവുള്ളൂ. അതായത് സെൻസിറ്റീവ് ടു ഹയർ കോൺസെൻട്രേഷൻ ഓഫ് പെൻസിലിൻ. നമ്മളിപ്പം സ്മോൾ ഡോസിലാണ് പേഷ്യൻറ്റിന് പെൻസിലിൻ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ചിലപ്പോൾ അത് കില്ലായെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ ലാർജർ ഡോസസ് ഓഫ് പെൻസിലിൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കില്ലായി പൊക്കോളും, അതായത് ആ ഡിസീസ് ക്യൂർ ആവും. അതിനാണ് നമ്മൾ ലോ ലെവൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അവിടെ ചെറിയ രീതിയിലുള്ള റെസിസ്റ്റൻസ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ആ ചെറിയ രീതിയിലുള്ള റെസിസ്റ്റൻസിനെ ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക,
ഡോസ് കൂട്ടി കൊടുത്താൽ മതി, പെൻസിലിൻ നമ്മൾ ലാർജ് ഡോസിൽ കൊടുത്താൽ മതി, അപ്പോൾ എന്ത് സംഭവിക്കും, ഗോണക്കോക്കെ കില്ലായിക്കോളും. അപ്പൊ ഈ ഒരു റെസിസ്റ്റൻസ്, ഈ ഒരു ലോ ലെവൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ക്രോമസോമലി ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ലോ ലെവൽ റെസിസ്റ്റൻസ് കാണിക്കുന്ന ഗോണക്കോക്കെ പറയുന്ന പേരാണ് CMRNG. എന്താണത്? ക്രോമസോമലി മീഡിയേറ്റഡ് റെസിസ്റ്റന്റ് നെയ്സീരിയ ഗോണേറിയ. അപ്പൊ ലോ ലെവൽ റെസിസ്റ്റൻസ് ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ ഹൈ ഡോസസിൽ പെൻസിലിൻ കൊടുത്താൽ മതിയാവും. രണ്ടാമത്തെ ടൈപ്പ് റെസിസ്റ്റൻസ് ആണ് ഹൈ ലെവൽ റെസിസ്റ്റൻസ്. നമ്മൾ ലോ ലെവലിൽ പറഞ്ഞ എന്താണ്, ചെറിയ രീതിയിലായിരിക്കും അവിടെ പെൻസിലിനെ റെസിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മളത് ഡോസ് കൂട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് സെൻസിറ്റീവ് ആയിക്കോളും. പക്ഷേ ഹൈ ലെവൽ റെസിസ്റ്റൻസിന്റെ കേസിൽ നമ്മളിപ്പോൾ പെൻസിലിന് എത്ര ഡോസ് കൂട്ടി കൊടുത്തിട്ടും കാര്യമില്ല. കാരണം ഗോണക്കോക്ക് ബീറ്റ ലാക്ടമേസ് എന്ന് പറയുന്ന ഒരു എൻസൈം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ബീറ്റ ലാക്ടമേസ് എന്ന് പറയുന്നത് ബീറ്റ ലാക്ടം ഗ്രൂപ്പ് ഓഫ് ആന്റിബയോട്ടിക്കിനെ നശിപ്പിക്കാനായിട്ട് ഒരു ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യുന്ന എൻസൈം ആണ്. ബീറ്റ ലാക്ടം ഗ്രൂപ്പ് ഓഫ് ആന്റിബയോട്ടിക്കിന്റെ ഒരു എക്സാമ്പിൾ ആണ് പെൻസിലിൻ. അപ്പൊ പെൻസിലിൻ നമ്മളിവിടെ ട്രീറ്റ്മെന്റിന് കൊടുത്തു കഴിയുകയാണെങ്കിൽ ഗോണക്കോക്ക് എന്ത് പ്രൊഡ്യൂസ് ചെയ്യും, അതിനെ നശിപ്പിക്കാനായിട്ട് അത് ബീറ്റ ലാക്ടമേസ് എൻസൈം ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ നമ്മൾ ഈ ആന്റിബയോട്ടിക് കൊടുത്തിട്ട് അത് എഫക്റ്റീവ് ആവില്ല. എന്ത് ചെയ്യും, ആ ആന്റിബയോട്ടിക്കിന് ഇൻഎഫക്റ്റീവ് ആക്കാനുള്ള എൻസൈം ഗോണക്കോക്ക് അല്ലെങ്കിൽ ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പെൻസിലിനേസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന നെയ്സീരിയ ഗോണേറിയ പറയുന്ന പേരാണ് PPNG. പെൻസിലിനേസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, ഇവിടെ നമ്മൾ കൊടുക്കുന്ന ആന്റിബയോട്ടിക് ഏതാണ്, ബീറ്റ ലാക്ടം ആന്റിബയോട്ടിക് ആയിട്ടുള്ള പെൻസിലിൻ ആണ്. അതിനെ ഇൻഎഫക്റ്റീവ് ആക്കാനായിട്ട് ഗോണക്കോക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബീറ്റ ലാക്ടമേസ് എൻസൈം, അതാണ് പെൻസിലിനേസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പെൻസിലിനേസ് എന്ന് പറയുന്നത്. അതായത് പെൻസിലിനേസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന നെയ്സീരിയ ഗോണേറിയ പറയുന്ന പേരാണ് PPNG. അപ്പൊ ഇങ്ങനെ ഒരു കേസിൽ നമുക്ക് എന്തായാലും ട്രീറ്റ്മെന്റ് എടുത്തേ പറ്റുള്ളൂ. അപ്പൊ പെൻസിലിൻ റെസിസ്റ്റന്റ് ആയിട്ടുള്ള കേസിൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ആന്റിബയോട്ടിക്സ് ആണ് സെഫോടാക്സിൻ, സെഫ്ട്രിയാക്സോൺ, സിപ്രോഫ്ലോക്സാസിൻ, ടെട്രാസൈക്ലിൻ, ഇതൊക്കെ. അപ്പൊ ഇത് ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബീറ്റ ലാക്ടം ഗ്രൂപ്പ് ഓഫ് ആന്റിബയോട്ടിക്സ് ഉണ്ട്, പെൻസിലിൻ മാത്രമല്ല ആംബിസിലിൻ അങ്ങനെയുള്ള ഗ്രൂപ്പ് ഓഫ് ആന്റിബയോട്ടിക്സ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആന്റിബയോട്ടിക്സിനെ ഇൻഎഫക്റ്റീവ് ആക്കാനായിട്ട് ചില പർട്ടിക്കുലർ ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്ത എൻസൈം ആണ് ബീറ്റ ലാക്ടമേസ് എന്ന് പറയുന്നത്. അപ്പൊ പെൻസിലിനെ ഇൻഎഫക്റ്റീവ് ആക്കാനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് പെൻസിലിനേസ്. അത്രയും ഓർത്തിരുന്നാൽ മതി. ഇനി ലാസ്റ്റ് ആയിട്ടുള്ളത് പ്രൊഫൈലാക്സിസ് ആണ്. വാക്സിനേഷന് വലിയ റോളൊന്നും ഇല്ല ഇവിടെ, കൺട്രോൾ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അതായത് കൺട്രോളിൽ വരുന്ന കാര്യം എന്ന് പറയുന്നത് ഫസ്റ്റ് തന്നെ എയർലി ഡിറ്റക്ഷൻ, പിന്നെ കോണ്ടാക്ട്സ് ട്രേസ് ചെയ്യാന്നുള്ളത്, പ്രോപ്പർ ആയിട്ടുള്ള ഹെൽത്ത് എഡ്യൂക്കേഷൻ, അതുകൂടാതെയുള്ള ജനറൽ ആയിട്ടുള്ള മെഷേഴ്സ്, ഇങ്ങനെയൊക്കെയാണ് ഗോണേറിയ പ്രിവെന്റ് ചെയ്ത് നിർത്താൻ പറ്റുന്നത്.